ഞാനൊരു ഭാരതീയ യുക്തിവാദ സംഘത്തിൻ്റെ രണ്ട് ഓൺലൈൻ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരെയൊന്നും പരിചയമില്ല. പിന്നെ ശ്രീനി സാറ് പറഞ്ഞല്ലോ, കഴിഞ്ഞൊരു മീറ്റിംഗ് പങ്കെടുക്കേണ്ടതായിരുന്നു, അന്ന് മഴ കാരണം അത് ക്യാൻസലായിപ്പോയി. എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഭരണഘടനയും മുസ്ലിം വ്യക്തി നിയമവും എന്നതാണ്. ഇതിൻ്റെ ഒരു എൻ്റെ ഒരു താല്പര്യം, ഈ ഭരണഘടനയും മുസ്ലിം വ്യക്തി നിയമം എന്നത് എൻ്റെ ഒരു ഫേവറേറ്റ് വിഷയമാണ് എല്ലാ കാലത്തും. കാരണം എൻ്റെ ജീവിതത്തെ അഫക്റ്റ് ചെയ്യുന്നൊരു ഒരു സംഭവമാണ് മുസ്ലിം വ്യക്തി നിയമം. അപ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന സാധനമായിരിക്കുമല്ലോ നമ്മൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് മുസ്ലിം വ്യക്തി നിയമത്തിൽ ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് മക്കളാണ്, ഒരാണും പെണ്ണും. അപ്പോൾ എനിക്കാണെങ്കിൽ ഒറ്റ മകളാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ മുസ്ലിം വ്യക്തി നിയമം എന്നെ എങ്ങനെ ബാധിക്കുന്നു എന്നത് പരിശോധിച്ചാണ് ഞാൻ ഈ വിഷയത്തിൽ എത്തുന്നത്. ഒറ്റ മകളാകുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം വ്യക്തി നിയമപ്രകാരം എനിക്കിപ്പോൾ 1 ഏക്കർ സ്വത്തുണ്ടെന്ന് വയ്ക്കുക. എൻ്റെ മരണശേഷം എൻ്റെ സ്വത്തിൽ നിന്ന് ആ 1 ഏക്കറിൽ നിന്ന് എൻ്റെ മകൾക്ക് 50 സെൻറ്റ് മാത്രമേ കിട്ടൂ. ബാക്കി 50 സെൻറ്റ് എൻ്റെ സഹോദരന് പോകും. സഹോദരനോ സഹോദരിയോ ആരാണോ എനിക്ക് എൻ്റെ സിബ്ലിംഗ് ആയിട്ടുള്ളത് അവർക്ക് പോകും. ഇനി എനിക്ക് സിബ്ലിംഗ് ഇല്ലയെന്ന് വയ്ക്കുക, എനിക്ക് എൻ്റെ പിതാവിൽ നിന്ന് ആർജിച്ച സ്വത്താണെന്നുണ്ടെങ്കിൽ എൻ്റെ പിതാവിൻ്റെ സഹോദരങ്ങൾക്ക് പോകും. അതായത് ഒറ്റ മകളാണ്, സ്ത്രീയാണ് എന്നതുകൊണ്ട് മാത്രം, എൻ്റെ മകൾ ഒരു സ്ത്രീയാണ് എന്നതുകൊണ്ട് മാത്രം അവൾ അനുഭവിക്കുന്നൊരു വിവേചനമാണ് ഈ എൻ്റെ 1 ഏക്കർ സ്വത്തിൽ നിന്ന് 50 സെൻറ്റ് മാത്രമേ അവൾക്ക് കിട്ടുള്ളൂ. ബാക്കി 50 സെൻറ്റ് എൻ്റെ സഹോദരനോ എനിക്ക് സഹോദരനോ സഹോദരിയോ ഇവരാരും ഇല്ലാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പിതാവിൻ്റെ സഹോദരനോ മാതാവിൻ്റെ സഹോദരനോ സഹോദരിമാർക്കോ ഒക്കെ പോകും. അങ്ങനെ കുറച്ച് വിവേചനങ്ങൾ അതിനകത്തുണ്ട്. എല്ലാ മതങ്ങളും പുരുഷന്മാരാൽ പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മതങ്ങളെ സ്ത്രീകളെ അടിച്ചമർത്താനുള്ള ഒരു ടൂളായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇത് പ്രവർത്തിച്ചു വരുന്നത്. ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് മതങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ, ഒരു മനുഷ്യൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിതത്തിൽ കാര്യമായ ഒരു റോളുണ്ട്. ഒരു മനുഷ്യൻ ജനിച്ചാൽ മരിക്കുന്നത് വരെ അയാൾ എങ്ങനെ ജീവിക്കണം, ആരെ വിവാഹം കഴിക്കണം, എങ്ങനെ വിവാഹം കഴിക്കണം, പിന്നെ എങ്ങനെ വിവാഹമോചനം നടത്തണം, ഈ വിവാഹമോചിതയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഇത് കൊടുക്കില്ലേ, ജീവനാംശം കൊടുക്കില്ലേ, അത് കൊടുക്കണോ കൊടുക്കണ്ടായോ എന്നൊക്കെ തീരുമാനിക്കുന്നത് മതങ്ങളാണ്. അതുപോലെ കുട്ടികളുടെ കസ്റ്റഡി അവകാശം, അത് അമ്മയ്ക്കാണോ അച്ഛനാണോ, അമ്മയ്ക്കും അച്ഛനും ഉണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്നത് മതമനുസരിച്ചിട്ടാണ്. പ്രോപ്പർട്ടി ഇൻഹെറിറ്റൻസ്, അതും പിന്നെ നിങ്ങളുടെ ജാതി ഏതാണ്, മതം ഏതാണ്, ലിംഗം ഏതാണ്, ഇത് അങ്ങനെയുള്ള കാര്യങ്ങൾ അനുസരിച്ചാണ് പ്രോപ്പർട്ടി ഇൻഹെറിറ്റൻസ് വരിക. നമ്മുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും നിയമത്തിൻ്റെ മുന്നിൽ തുല്യത എന്ന് പറയുന്ന ഒരു ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ പൗരന്മാരും, ഈ ഒരു എല്ലാ ഇന്ത്യൻ പൗരന്മാരും ജാതി മത വർഗ ലിംഗ വ്യത്യാസമില്ലാതെ തുല്യരാണ് എന്ന് ഉദ്ഘോഷിക്കുന്ന ഒരു ഭരണഘടനയുള്ള ഒരു ഒരു രാജ്യത്തിരുന്നിട്ടാണ് നമ്മൾ നമ്മുടെ ഈ സിവിൽ നിയമങ്ങൾ, ക്രിമിനൽ ഇല്ല കേട്ടോ, ക്രിമിനൽ എല്ലാ മതങ്ങൾക്കും ഒരുപോലെയാണ്. അതേസമയം സിവിൽ നിയമങ്ങൾ ജാതിക്കും മതത്തിനും ലിംഗത്തിനും അനുസരിച്ചാണ് നമ്മുടെ സിവിൽ നിയമങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നത്. പിന്നെ അത് പല മതങ്ങളും പറയുന്നത് അവരുടെ മതനിയമം അനുസരിച്ച് വേണം അവർക്ക് സിവിൽ നിയമം എന്നാണ് അവരുടെ വാദം. അപ്പോൾ കാരണം ഇല്ലെങ്കിൽ ഇപ്പം അവരുടെ ദൈവം കോപിക്കും എന്നുള്ളതാണ് ഒരു ഇത്. അത് സ്ത്രീകളെ, പ്രത്യേകിച്ചും ഇസ്ലാം മതത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്കാണ് അതിൻ്റെ ഒരു വിവേചനം കൂടുതൽ അനുഭവിക്കേണ്ടി വരിക. അപ്പോൾ ഈ ഇസ്ലാം മതത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് നിയമങ്ങൾ, രാജ്യത്തെ നിയമങ്ങൾ അവരുടെ മതം അനുസരിച്ച് വേണമെന്ന് പറയുമ്പോൾ, ഈ ക്രിമിനൽ നിയമങ്ങളുടെ കാര്യത്തിൽ ആ പ്രശ്നമില്ല. ഇന്ത്യയുടെ ക്രിമിനൽ നിയമങ്ങൾ, പിന്നെ അതുപോലെ നമ്മുടെ കരാറിന് കോൺട്രാക്റ്റുമായിട്ട് സംബന്ധിച്ച നിയമങ്ങളെല്ലാം ഇന്ത്യൻ പൊതുനിയമം അനുസരിക്കുന്ന അതേ സമൂഹം തന്നെ നമുക്ക് സിവിൽ നിയമം വരുമ്പോൾ അത് പാലിക്കാൻ പറ്റില്ല. അത് നമുക്ക് മതം അനുസരിച്ച് വേണം. ആ സമയത്ത് മാത്രം ദൈവകോപം പ്രശ്നമില്ല. ക്രിമിനൽ നിയമം എന്ന് പറയുമ്പോൾ ഈ മതനിയമം അനുസരിച്ച്, ഇസ്ലാം മത നിയമം അനുസരിച്ച് ക്രിമിനൽ നിയമം
അനുസരിക്കുക എന്ന് പറഞ്ഞാൽ കൈയും കാലും ഒന്നും ഉണ്ടാവില്ല. ഇത് പെണ്ണുങ്ങളെ പറ്റിക്കുന്ന ഈ മതനിയമം വരുമ്പോഴാണ് അവർക്ക് ദൈവവും മതവും പുസ്തകവും ഒക്കെ ഓർമ്മ വരുന്നത്. മറ്റേ നമ്മളൊരു അതിനവിടെ ഒരു ചോദ്യമുണ്ടേ, സഹോദരിക്ക് തുല്യ സ്വത്ത് കൊടുക്കുന്നതാണോ ദൈവത്തിൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ കുറ്റം? അതോ ഒരാളെ കുത്തിക്കൊല്ലുന്നതാണോ? നമ്മുടെ സാമാന്യ ബുദ്ധിയിൽ ഒരു മനുഷ്യനെ കുത്തിക്കൊല്ലുമ്പോൾ കൊല്ലുന്നതാണ് സഹോദരിക്ക് തുല്യ സ്വത്ത് കൊടുക്കുന്നതിനേക്കാളും വലിയ പ്രശ്നം. അപ്പോൾ ഈ കുത്തിക്കൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് മതനിയമം വേണ്ട, ഇന്ത്യൻ ക്രിമിനൽ നിയമം അനുസരിക്കാൻ യാതൊരു പ്രശ്നവും ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ സിവിൽ നിയമം ത്തിൽ മാത്രം ഇതനുസരിക്കും എന്തുകൊണ്ട് എന്നുള്ള അനുസരിച്ച് ഞാനെന്നെ പോലുള്ള മുസ്ലിം സ്ത്രീകൾ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. അത് സിവിൽ നിയമത്തിൻ്റെ കാര്യത്തിൽ മാത്രം, നമ്മൾ പെണ്ണുങ്ങളെ പറ്റിക്കാൻ നേരം മാത്രം നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ മതനിയമം എടുക്കുന്നതെന്നൊരു ചോദ്യം നമ്മൾ ചോദിക്കാറുണ്ട്. ചോദിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. എന്നാലും ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങൾക്കും നിയമം ബാധകമായിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത് മുസ്ലിം പേഴ്സണൽ ലോയാണ്. അത് 1937, അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പാസാക്കിയ ഒരു നിയമമാണ് മുസ്ലിം പേഴ്സണൽ ലോ. മുസ്ലിം പേഴ്സണൽ ലോ ഷരിയത്ത് ആപ്ലിക്കേഷൻ ആക്ട് 1937. ഇതാണ് ഈ സാധനം കണ്ടല്ലോ നിങ്ങൾ, ഇതാണ് മുസ്ലിം പേഴ്സണൽ ലോ. എത്ര പേജുണ്ടെന്നറിയാവോ? 1, 2, 3 പേജുണ്ട്. ഒരു നിയമമാണ്, അത്രയേ ഉള്ളൂ എഴുതി വയ്ക്കപ്പെട്ടത്. ബാക്കിയെല്ലാം മുല്ലയെയും ഫൈസിയെയും തൊയ്യബിയെയും പോലുള്ള പണ്ഡിതർ എഴുതിയ പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടാണ് ഓരോ ജഡ്ജിയും ഓരോ കേസിനും വിധി പറയുന്നത്. അപ്പോൾ അതായത് ഇത് മുസ്ലിം പേഴ്സണൽ ലോയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് നിയമരൂപേണ കോഡിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല. നിയമം എവിടെയെങ്കിലും കോഡിഫൈ ചെയ്ത് എഴുതപ്പെട്ട് വെച്ചാൽ മാത്രമേ നമുക്ക് ഇത് പിന്നെ ഭരണഘടനാപരമായി അതിന്, നമ്മൾ ഭരണഘടന ഇപ്പോൾ നമ്മുടെ നമുക്ക് ഈക്വാലിറ്റി എൻഷുർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഭരണഘടന അനുസൃതമായി അല്ല എന്ന് നമുക്ക് ചോദ്യം ചെയ്യണമെങ്കിൽ അത് എഴുതി വെക്കണം എവിടെയെങ്കിലും. അങ്ങനെ എഴുതി വെക്കപ്പെട്ട ഒരു നിയമമല്ല മുസ്ലിം പേഴ്സണൽ ലോ. ഇത്രയേ ഉള്ളൂ സാധനം, ബ്രിട്ടീഷുകാരുടെ കാലത്ത് എഴുതി വെച്ച ഒരു സാധനം. ബാക്കിയെല്ലാം ഏതെങ്കിലും ഈ തൊയ്യബിയെ പോലെ മുല്ലയെ പോലെ ഫൈസിയെ പോലുള്ള മതപണ്ഡിതർ എഴുതിയ പുസ്തകങ്ങൾ റെഫർ ചെയ്തിട്ടാണ് ജഡ്ജിമാർ ഓരോ കേസിനും വിധി പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓരോ ജഡ്ജിയും അവരുടെ അണ്ടർസ്റ്റാൻഡിങ് വെച്ച്, അവരുടെ നീതിബോധം വെച്ച്, അവരുടെ എന്താ പറയുക, അവരുടെ ഒരു വിവേചനം വെച്ചിട്ടായിരിക്കും ആ കേസിനെ സമീപിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഓരോ ജഡ്ജും അനുസരിച്ചിരിക്കും നമുക്ക് ഇതിനകത്തൊരു ജഡ്ജ് നല്ല മനുഷ്യനാണെങ്കിൽ അയാൾ നല്ലൊരു വിധി കിട്ടുക, അതല്ല അയാൾ ശരിക്കും ഒരു കറക്റ്റൊരു എന്താ പറയുക ഒരു നല്ല വിശ്വാസത്തോടു കൂടിയുള്ള അങ്ങനത്തെ ഒരു രീതിയിലൊക്കെ പോകുന്നയാളാണെന്നുണ്ടെങ്കിൽ അയാൾ ആ പുസ്തകത്തിൽ എന്താണോ എഴുതിയിരിക്കുന്നത് അയാളുടെ കാഴ്ചപ്പാടനുസരിച്ച് അതിനെ വ്യാഖ്യാനിച്ച് നമുക്കൊരു വിധി തരും. അപ്പോൾ ഈ അതുകൊണ്ടാണ് നമ്മുടെ മുസ്ലിം പേഴ്സണൽ ലോ കോഡിഫൈ ചെയ്യണം. കോഡിഫൈ ചെയ്യാ ഇതിനെ പരിഷ്കരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പടി എന്താണ്? എഴുതി വെക്കണം, കോഡിഫൈ ചെയ്യണം. കോഡിഫൈ ചെയ്ത് വെച്ചാലേ നമുക്കിതിനകത്ത് എന്തെങ്കിലും വിവേചനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കോടതി പോകാൻ പറ്റുള്ളൂ. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വരുന്നത് 1950 ജാനുവരിയിലാണ്. ഈ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ് UDHR-നകത്തുള്ള ആശയങ്ങൾ എടുത്തുകൊണ്ടാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുന്നത്. ആക്ച്വലി 1400 വർഷം പഴയ ഇസ്ലാമോ 2000 വർഷം പഴക്കമുള്ള ക്രിസ്ത്യാനിറ്റിയോ അതിലും പുരാതന ഹിന്ദുമതമോ സ്ത്രീകളെ തുല്യരായി കണക്കാക്കിയിരുന്നില്ല. അപ്പോൾ സ്ത്രീകളും തുല്യരാണ് എന്നുള്ളൊരു ആശയം തന്നെ മുന്നോട്ട് വരുന്നത് UDHR-ഉം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ നിലവിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുള്ള ഒരു തുല്യ വ്യക്തിയായി കണക്കാക്കിക്കൊണ്ടിരുന്നത്. ഇതിൽ ആക്ച്വലി നമ്മുടെ ഇന്ത്യൻ സമൂഹത്തിലെ ഒരു ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ 1950 അംബേദ്കർ ഭരണഘടന ഉണ്ടാക്കുകയും അതിനുശേഷം ഹിന്ദു കോഡ് എഴുതി വെക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ത്യയിലെ ഹിന്ദു സ്ത്രീകൾക്ക് സ്വത്തിൽ എന്തെങ്കിലും ഒരു പണ്ടുണ്ടായിരുന്നതിലും കുറച്ചും കൂടെ അവകാശങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത്. അതുതന്നെ 2005 അമെൻമെൻറ്റിലാണ് ഹിന്ദു സ്ത്രീകൾക്കും തുല്യ അവകാശം കിട്ടുന്നത്. എന്നുവെച്ചാൽ ഹിന്ദു നമുക്കിവിടെ നമ്മുടെ ഇവിടെയൊക്കെ നിലവിലുണ്ടായിരുന്നത് ഈ നായർ സക്സഷൻ ആക്ട്,
അതുപോലെ ഈഴവ, അങ്ങനെ സക്സഷൻ ആക്ട് വേർ ഹിന്ദു, നോർത്ത് ഇന്ത്യയിലൊക്കെ നിലവിലുള്ള ഹിന്ദു കോഡ് നമുക്കിവിടെ വലിയ ബാധകമല്ലായിരുന്നു. നമുക്കിവിടെ വരെ നമുക്ക് സെപ്പറേറ്റ് നമ്മുടെ നിയമം ഉണ്ടായിരുന്നു, നായർ സക്സഷൻ ആക്ട് പോലുള്ള, അല്ലെങ്കിൽ ജോയിൻറ്റ് ഹിന്ദു ഫാമിലി സിസ്റ്റമൊക്കെ അബോളിഷ് ചെയ്തത് 1975. ഈ 75 നമുക്ക് നായന്മാരായ ആൾക്കാർക്ക് ഓർമ്മയുണ്ടാവും, നായർ ആക്ടിനകത്ത് അതായത് ട്രാവൻകൂർ സൈഡിൽ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരുന്നു ഇല്ലേ? ഓർമ്മയുണ്ടോ, ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ട്രാവൻകൂർ സൈഡിൽ ഈ നായർ സക്സഷനകത്ത് സ്ത്രീകൾക്കായിരുന്നു കൂടുതൽ അവകാശം. ഒരു ഹിന്ദു നായർ സ്ത്രീക്ക്, ഞാൻ വരുന്ന ആലപ്പുഴ കൊച്ചി ഭാഗത്ത് നിന്നാണ്, അപ്പോൾ അവിടെയൊക്കെ എൻ്റെ ഡാഡിയുടെ നാട് ആലപ്പുഴയാണ്, അവിടെയൊക്കെ ഈ നായന്മാർ സ്ത്രീകൾക്ക് ആയിരുന്നു കൂടുതൽ അവകാശം ഉണ്ടായിരുന്നത്. അത് ഈ ജോയിൻറ്റ് ഫാമിലി സിസ്റ്റം ഉണ്ടല്ലോ, അബോളിഷ്മെൻറ്റ് 1975 അത് ഈക്വലായി, ആണിനെയും പെണ്ണിനെയും തുല്യമായി കാണാം ഉള്ളൊരു ഇതുണ്ടായി. ശരിക്കും ഹിന്ദു സ്ത്രീകൾക്ക് 2005 അമെൻമെൻറ്റിലാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ മിക്കവാറും ഹിന്ദു സ്ത്രീകൾക്ക് അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് തുല്യ അവകാശം കിട്ടി 2005 അമെൻമെൻറ്റിലാണ്. പിന്നെ ക്രിസ്ത്യൻ സ്ത്രീകളുടെ കാര്യം പറഞ്ഞാൽ നിങ്ങൾ എല്ലാവർക്കും അറിയാം, മേരി റോയുടെ ഒരു ഫൈറ്റ് ഉണ്ടല്ലോ. മേരി റോയുടെ ആ അത് ക്രിസ്ത്യൻ സ്ത്രീകളെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ മുഴുവൻ മറ്റേ ഇതായിരുന്നു, ഇന്ത്യൻ സക്സഷൻ ആക്ട് ആയിരുന്നു ക്രിസ്ത്യാനികൾക്ക് ബാധകം. ട്രാവൻകൂറിലെ ക്രിസ്ത്യാനികൾക്ക് ട്രാവൻകൂർ സക്സഷൻ ആക്ട് ആയിരുന്നു ബാധകം. ആ ട്രാവൻകൂർ സക്സഷൻ ആക്ട് പ്രകാരം ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് സ്വത്തിനകത്ത് അവകാശമേ ഉണ്ടായിരുന്നില്ല. നമുക്ക് പകുതിയെങ്കിലും കിട്ടുമ്പോൾ അവർക്ക് അതും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മേരി റോയിയുടെ കേസിനകത്ത് 1986 വിധിപ്രകാരമാണ് ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് സ്വത്തവകാശം കിട്ടുന്നത്. മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ ഇപ്പോഴും നമ്മൾ ഈ ഇപ്പോൾ ഒരു കേസ് നിലവിൽ ഉണ്ട്, നിപ്പുണ്ട്. അപ്പോൾ ഇത് അതും ഈ ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് ഇത് അവകാശം കിട്ടാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആ ട്രാവൻകൂർ സക്സഷൻ ആക്ട് സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് പോയതിന് കാരണം ഓൾറെഡി ഒരു എക്സിസ്റ്റിംഗ് ലോ ഉണ്ട്. പിന്നെ ഈ സക്സഷൻ ആക്ട് ഓൾറെഡി ക്രിസ്ത്യാനികൾക്കൊരു ഇന്ത്യൻ സക്സഷൻ ആക്ട് ഉള്ളതുകൊണ്ട് ഇത് സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് പോവുകയും, വേറെ ഒരു നിയമം ഓൾറെഡി അവിടെ ഉള്ളതുകൊണ്ട് ഇത് സ്ട്രൈക്ക് ഔട്ട് ചെയ്ത് പോയി, ആ നിയമം എല്ലാ ഇന്ത്യൻ ക്രിസ്ത്യാനികൾക്കും ബാധകമാകുന്ന രീതിയിൽ ഇന്ത്യൻ സക്സഷൻ ആക്ട് വന്നതുകൊണ്ടാണ് അവർക്ക് വളരെ ഈസി ആയിട്ട് ആ കേസ് ജയിക്കാൻ പറ്റി. സെയിം മുസ്ലിം സ്ത്രീകളുടെ കേസ് ലേശം കോംപ്ലിക്കേറ്റഡ് ആണ്, കാരണം നമുക്കിവിടെ ഒരു നിയമം ഒട്ടുമില്ല, ഇനി പകരം വയ്ക്കാനൊരു നിയമം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ പാർലമെൻറ്റോ നിയമസഭയോ ഒക്കെ നിയമം പാസ്സാക്കി എടുക്കേണ്ടി വരും. അങ്ങനെയൊരു പ്രശ്നം നമുക്കുണ്ട്. ഇതിനകത്ത് ഉള്ളൊരു ഭരണഘടനാപരമായൊരു പ്രശ്നം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യൻ ഭരണഘടനയുടെ Article 14 ഏതൊരു വ്യക്തിക്കും നിയമത്തിന് മുന്നിലെ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്താനുള്ള ബാധ്യത സർക്കാരിൽ നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. അതായത് അക്കോർഡിംഗ് ടു Section 14 എല്ലാ വ്യക്തികൾക്കും നിയമത്തിൻ്റെ മുന്നിലെ തുല്യത ഉറപ്പുവരുത്തുന്നുണ്ട്, തുല്യ നിയമ സംരക്ഷണം ഉറപ്പുവരുത്തുന്നുണ്ട്. Article 15 ഏതൊരു പൗരനെയും മതപരമോ വർഗപരമോ ജാതിപരമോ ലിംഗപരമോ ആയി വിവേചിച്ച് കാണാതിരിക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിൽ നിക്ഷേപിക്കുന്നുണ്ട്. അതായത് മതപരമോ ജാതിപരമോ ആയ വിവേചനം നേരിടാതെ ഒരു പൗരന് ജീവിക്കാനുള്ള അന്തസ്സോടും ആത്മാഭിമാനത്തോടും ജീവിക്കാനുള്ള ഒരു ഒരു അവകാശം ഈ Article 15 നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അല്ല, Article 21 ഏതൊരു വ്യക്തിക്കും ആത്മാഭിമാനത്തോടെ റൈറ്റ് ടു ലൈഫ് വിത്ത് ഡിഗ്നിറ്റി അത് ഉറപ്പാക്കുന്നുണ്ട്. എന്നാൽ ഈ നിലവിലുള്ള മുസ്ലിം വ്യക്തി നിയമം എന്ന് പറഞ്ഞാൽ ഈ 3 ലംഘനമാണ്. റൈറ്റ് ടു എന്താ പറയുക, നിയമത്തിൻ്റെ മുന്നിലെ തുല്യത, റൈറ്റ് ടു ലൈഫ് വിത്ത് ഡിഗ്നിറ്റി, അത് നിങ്ങൾ പുരുഷൻ്റെ പാതിയാണെന്ന് പറയുമ്പം ഒരു പാതി വ്യക്തിത്വം പാതി പൗരത്വം എല്ലാ കാര്യത്തിലും അതെ, അത് നിങ്ങൾക്ക് പിന്നെ സ്വത്തവകാശം പകുതി കിട്ടുള്ളൂ, കൂടാതെ നമ്മൾ സാക്ഷി ഒരു സ്ത്രീയുടെ സാക്ഷിക്ക് പകരം 2 സാക്ഷി, സോറി, ഒരു പുരുഷൻ്റെ സാക്ഷിക്ക് പകരം 2 സാക്ഷി പറയണം, എല്ലായിടവും പാതിയാണ്. അപ്പം നമ്മുടെ ഡിഗ്നിറ്റിയാണ് ബാധിക്കുന്നത്, നിങ്ങൾ പാതി പൗരകളാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കും ആത്മാഭിമാനത്തോടെ ജീവിക്കണം, നമ്മൾ നമുക്ക് ഇന്ത്യൻ ഭരണഘടന തുല്യത ഉറപ്പുവരുത്തുന്നുണ്ട്.
അപ്പോൾ ഒരു പുരുഷൻ സാക്ഷി പറയുന്നിടത്ത് രണ്ട് സ്ത്രീകളുടെ സാക്ഷ്യം പറഞ്ഞാലേ അത് ഈക്വലാവുള്ളൂ. അത് നമ്മുടെ ഡിഗ്നിറ്റി അല്ലേ ബാധിക്കുന്നത്? നമ്മളെന്താ പകുതി പൗരകളാണ്, പാതി പൗരകളാണോ? ഈ മാതാപിതാക്കളുടെ സ്വത്ത് എന്ന് പറഞ്ഞാൽ അതിനെങ്ങനെ ബാധിക്കുന്നതെന്നുള്ളത്, ഒരു പുത്രനും പുത്രിയുമാണ് അവകാശികളായി ഉള്ളതെങ്കിൽ പുത്രന് മൂന്നിൽ രണ്ടും പുത്രിക്ക് മൂന്നിലൊന്നും, അതായത് മകന് കിട്ടുന്നതിൻ്റെ പകുതിയെ സ്ത്രീ മകൾക്ക് കിട്ടും. ഇനി ആൺമക്കളില്ലാതെ മരിച്ചു ഒരു മുസ്ലിം സ്ത്രീ മരണപ്പെട്ടാൽ ആ വ്യക്തിയുടെ സ്വത്തിൻ്റെ പകുതി വരെ മരണപ്പെട്ട വ്യക്തിയുടെ സഹോദരങ്ങൾക്ക് പോകും. അതായത് ഒരു മകളെ ഉള്ളൂവെങ്കിൽ പകുതി പോകും, ഒന്നിലധികം പെൺമക്കളുണ്ടെങ്കിൽ മൂന്നിലൊന്ന് സ്വത്ത് പോകും പുറത്തേക്ക്. ഒരു പിതാവിനും മാതാവിനും ഒറ്റ മകളെ ഉള്ളുവെങ്കിൽ പകുതി അപ്പുറത്തേക്ക് പോകും, ഒന്നിലധികം പെൺമക്കളുണ്ടെങ്കിൽ മൂന്നിലൊന്ന് സ്വത്ത് ആ മരണപ്പെട്ടയാളുടെ സഹോദരങ്ങൾക്ക് പോകും. അങ്ങനൊരവസ്ഥയുണ്ട്. ഇനി മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ ഒരു വ്യക്തി മരണപ്പെടുകയാണ്, ഞാൻ മരണപ്പെടുകയാണ്, എൻ്റെ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുകയാണെന്ന് വയ്ക്കും. നമ്മുടെ സ്വത്തിൻ്റെ ഒരു ഭാഗം, ഒരു ആറിലൊന്ന് നമ്മുടെ, ഇപ്പം നമുക്കൊരു 10 സെൻറ് ഉണ്ട്, ആ ആറിലൊന്ന് നമ്മുടെ മാതാപിതാക്കൾ പോവും. അത് കുഴപ്പമില്ല, അവർ ചിലപ്പം എന്താ പറയുക, അവർക്ക് ജീവിക്കാൻ മാർഗം ഇല്ലെങ്കിൽ ഇതിൽ നിന്ന് കൊടുക്കാമെന്ന് വയ്ക്കാം. പക്ഷേ മാതാപിതാക്കൾക്ക് 1 ഏക്കർ സ്വത്തുണ്ട്, നമ്മൾ മരിച്ചുപോയി, നമുക്ക് 2 മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ 1 ഏക്കറിൽ നിന്ന് ഒരു കുന്തവും നമുക്ക് കിട്ടി, നമ്മുടെ മക്കൾക്ക് കിട്ടില്ല. ഒരാൾ മരണപ്പെട്ടു പോയാൽ, എൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുകയാണ്, ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ മകൾക്ക് എൻ്റെ മാതാപിതാക്കളുടെ സ്വത്തിൽ നിന്നൊന്നും കിട്ടില്ല. പകരം എനിക്കൊരു 10 സെൻറ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ 6ൽ 1 എൻ്റെ മാതാവിനും പിതാവിനും പോവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കുട്ടികൾ, ചെറിയ കുട്ടികളായിരിക്കും നമ്മൾ മരിക്കുമ്പോൾ, അപ്പോൾ ഈ കുട്ടികൾ എങ്ങനെ ജീവിക്കും എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. മാനുഷികമായി നോക്കുകയാണെങ്കിൽ ആ മരിച്ച ആളുടെ ഒരു ഓഹരി കുട്ടികൾക്ക് കൊടുത്താൽ അവരെ വളർത്താൻ എളുപ്പമുണ്ടാവും. അപ്പോൾ അത് കിട്ടില്ല. അതൊരു ഒരു ഒരു ഈ അനാഥരാവുന്ന കുഞ്ഞുങ്ങളോടുള്ള ഒരു ഒരു ക്രൂരതയാണ് സത്യത്തിൽ. അതിൽ തുല്യ ബന്ധത്തിലുള്ള സ്ത്രീയും പുരുഷനും ഏതൊക്കെ കേസുകളിൽ വരുന്നുണ്ട്? അതായത് സ്വത്തവകാശത്തിൻ്റെ ഒരു കേസിലാണെന്നുണ്ടെങ്കിൽ ഭാര്യ, ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് കിട്ടുന്നത് ഒരു 1/8 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ 1/8, മക്കളില്ലെങ്കിൽ 1/4 കിട്ടും. അതേസമയം ഭാര്യ മരണപ്പെട്ടാൽ ഭാര്യയുടെ സ്വത്തിൻ്റെ 1/4 മക്കളുണ്ടെങ്കിൽ കിട്ടും, മക്കളില്ലെന്നുണ്ടെങ്കിൽ പകുതി കിട്ടും. അപ്പോൾ അതായത് സ്ത്രീ എന്ന ഇതിനകത്ത് നമുക്ക് ഒരു 25 കിട്ടുന്നതെങ്കിൽ അതിൻ്റെ 2 പുരുഷന് കിട്ടും. അപ്പോൾ ഏതെല്ലാം ബന്ധത്തിലും സ്ത്രീ പുരുഷൻ തുല്യ ബന്ധം വരുന്നുണ്ടോ അവിടെയൊക്കെ സ്ത്രീക്ക് കിട്ടുന്ന അവകാശത്തിൻ്റെ 2 പുരുഷനെ കണക്കാക്കും. എവിടെയൊക്കെ സ്ത്രീ പുരുഷൻ എന്ന ചോദ്യം വരുന്നുണ്ടോ അവിടെയൊക്കെ ഈ സ്ത്രീയെ പാതിയായി കാണുകയും പുരുഷനെ ഒന്നായി കാണുകയും ചെയ്യുന്നൊരു ഒരു സിസ്റ്റമാണ് ഇതിനകത്തുള്ളത്. നമ്മുടെ മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിളില് 12 മുതൽ 35 ആർട്ടിക്കിൾസിലാണ്, ഭരണഘടനയിലെ 12 മുതൽ 35 ആർട്ടിക്കിൾസാണ് മൗലിക അവകാശങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത്. ഒരു പൗരൻ്റെ മൗലിക ആവശ്യങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത് 12 മുതൽ 35 ആർട്ടിക്കിൾസാണ്. അതിനകത്ത് തന്നെ 14 മുതൽ 18 ആർട്ടിക്കിൾസിലാണ് കൃത്യമായും ഈക്വാലിറ്റി എന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പറയുന്നത്. 14 മുതൽ 18 ആർട്ടിക്കിളാണ്. അപ്പോൾ ഈ ആർട്ടിക്കിൾ 25 പ്രകാരം നമ്മളെപ്പോഴും ഈ ഈക്വാലിറ്റി, സ്വത്തിൻ്റെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ പൗരാവകാശത്തെയൊക്കെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ, ഇപ്പം ഞാനിതൊരു നമ്മൾ ഒരു പഠന ക്ലാസ് ആയതുകൊണ്ട് പറയുകയാണ്, എപ്പോഴും നമുക്കിതിനെ നേരിടേണ്ടി വരുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു എതിർവാദം എന്ന് പറഞ്ഞാൽ, നമ്മൾ പറയുമല്ലോ ഈ അതായത് ആർട്ടിക്കിൾ 14 and 15 പ്രകാരം എനിക്ക് തുല്യ അവകാശമുണ്ട്, അതുകൊണ്ട് ഈക്വാലിറ്റി ബിഫോർ ലോ ഉണ്ട്, ഇതെല്ലാം എനിക്ക് ഭരണഘടന വാഗ്ദാനം ചെയ്തതാണെന്ന് പറയുമ്പോൾ അവർ പറയും, ഭരണഘടന ഞങ്ങൾക്ക് മതസ്വാതന്ത്ര്യം, മതം പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവകാശം ആർട്ടിക്കിൾ 25 തന്നിട്ടുണ്ട് എന്ന് പറയും. നേരാണ്, ആർട്ടിക്കിൾ 25 ഒരു വ്യക്തിക്ക് മതം പ്രാക്ടീസ് ചെയ്യാനുള്ള അവകാശം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആ പക്ഷേ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ആർട്ടിക്കിൾ 25 തന്നെ പറയുന്നുണ്ട്, അത് മൗലികാവകാശങ്ങളിൽ ഈ
ഈക്വാലിറ്റി ഉണ്ടല്ലോ, റൈറ്റ് ടു ഈക്വാലിറ്റി പറയുന്ന ആർട്ടിക്കിൾസിന് എബോവ് അല്ല ആർട്ടിക്കിൾ 25. ഇത് ആർട്ടിക്കിൾ 25 ഈ ഇതിനകത്തെ മൗലിക അവകാശങ്ങളിൽ പറയുന്ന എല്ലാ ആർട്ടിക്കിൾസിനും വിധേയമാണ്. ഒരു അതായത് മൗലിക അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യം, ഈക്വാലിറ്റി, ഇതിനെയൊന്നും ഹനിച്ചുകൊണ്ട് നിങ്ങൾക്കിവിടെ മതസ്വാതന്ത്ര്യം, മതം പ്രാക്ടീസ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. അതായത് ഈ ആർട്ടിക്കിൾ 25 ഈസ് ഓൾവേസ് സബ്ജക്റ്റ് ടു അതർ ഫണ്ടമെൻ്റൽ റൈറ്റ്സ്. അപ്പം ഈക്വാലിറ്റി ബിഫോർ ലോ എന്നത് എൻഷുവർ ചെയ്തുകൊണ്ട് മാത്രമേ ഈ ആർട്ടിക്കിൾ 25 പ്രവർത്തിക്കൂ. അതാണ് നമുക്ക് പറയാനുള്ളൊരു ഒരു ഒരു കാര്യം. കാരണം എബോ അല്ല, ബാക്കിയുള്ള എല്ലാ ആർട്ടിക്കിൾസിനും എബോ അല്ല ഈ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ഒരു പൗരൻ്റെ മറ്റ് ഈക്വാലിറ്റി അതുപോലുള്ള ആർട്ടിക്കിൾസ് നമുക്ക് മൗലിക അവകാശം വാഗ്ദാനം ചെയ്തിട്ടുള്ള, ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒരു ബാക്കിയുള്ള മൗലിക അവകാശങ്ങൾക്ക് വിധേയമായി മാത്രമേ ആർട്ടിക്കിൾ 25 പ്രവർത്തിക്കൂ. അതായത് ഈ മതസ്വാതന്ത്ര്യത്തെക്കുറിച്ച് ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞത്, ഇന്ത്യൻ സമൂഹത്തിൽ ഒരു പൗരൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതും അതാണ്. അപ്പോൾ അത് നമ്മുടെ ഈ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മതപരമായി പോകണമെന്നും മതപരമായ എല്ലാ ആചാരങ്ങളും നമ്മുടെ ലൈഫിൽ വേണമെന്നും നമ്മൾ നിർബന്ധം പിടിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ സോഷ്യൽ റിഫോംസ് സാധ്യമല്ല. കാരണം നമുക്ക് എല്ലാ മതപരമായ എല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് ഒരു സാമൂഹ്യ പരിഷ്കരണം സാധ്യമല്ല എന്നാണ് ബാബാ സാഹേബ് അംബേദ്കർ പറഞ്ഞത്. അങ്ങനത്തെ മുസ്ലിം സ്ത്രീകളുടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിനകത്ത് ഉള്ള ഒരു ഇത്രയും കാലമായി 1947 സ്വാതന്ത്ര്യം കിട്ടി 10-75 വർഷമായിട്ടും ഇതുവരെ കോഡിഫൈ ചെയ്യപ്പെടാത്ത, എഴുതപ്പെടാത്ത ഒരു നിയമത്തിൻ്റെ കീഴിൽ നമ്മൾ ഇവിടെ ജീവിക്കുമ്പോഴും ഒരു കാര്യമായ ഒരു ഇതിനെതിരെയുള്ള ഒരു ഇതൊന്നും ഉയർന്നു വന്നില്ല ഇതുവരെ. എന്നുവെച്ചാൽ സ്ട്രിക്റ്റ് റിലീജിയസ് റൂൾസിനകത്ത് എല്ലാ നമുക്കറിയാമല്ലോ, ബാക്കി എല്ലാ മതങ്ങളെക്കാളും സ്ട്രിക്റ്റായ കുറേ റിലീജിയസ് റൂൾസ് ഉള്ളത് കൊണ്ട് തന്നെ അവരെ നിശബ്ദരാക്കി നിർത്താൻ ഇതുവരെ മതങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അറിയാമല്ലോ, ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും പറയുമ്പോൾ തന്നെ അപ്പം തന്നെ അഭിപ്രായമായിട്ട് ടി വിയിലൊക്കെ ഓരോ മുല്ലമാരിറങ്ങും. എവിടെയെങ്കിലും ഒരു പെൺകുട്ടി ഒന്ന് അനങ്ങിയാൽ മതി, അപ്പോഴത്തേക്കിനും ഒരു ഫത്വയും പുറപ്പെടുത്തി അവർ ഇറങ്ങും. കാരണം അങ്ങനെ ഈ ഫത്വകൾ വഴി ഇവർക്ക് മുസ്ലിം സ്ത്രീകളെ നിശബ്ദരാക്കി നിർത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ വിദ്യാഭ്യാസം നേടുകയും സമൂഹത്തിലേക്ക് ഇടപെടുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും മുസ്ലിം സ്ത്രീകളും തങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെക്കുറിച്ച് ബോധവതികളാകുകയും തങ്ങൾക്ക് നേരെ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഈ അനീതികളെക്കുറിച്ച് അവർ ശരിക്കും ബോധവതികളാകുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുകയും എതിരെ ഫൈറ്റ് ചെയ്യുകയും ചെയ്തു. അതിൻ്റെ ഫലമാണ് നിസ പോലുള്ള സംഘടനകൾ ഉണ്ടായിട്ടുണ്ടല്ലോ. അതിൽ ഖുറാൻ സുന്ന സൊസൈറ്റി ഇതിനെതിരെ കേസിന് പോയിട്ടുണ്ട്. ഖുറാൻ സുന്ന സൊസൈറ്റി കേസിന് പോയിരുന്നു. ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിലവിലുണ്ട്. കുറച്ച് സംഘടനകൾ അതിനകത്ത് കക്ഷി ചേർന്നിട്ടുണ്ട്. ഞങ്ങൾ 7 പേര് അതിനകത്ത് പ്രശാന്ത് പത്മനാഭൻ സാറ് വഴി അതിനകത്തിൻ്റെ ഞങ്ങളും കക്ഷി ചേർന്നു. അപ്പം അങ്ങനെ പല കൂട്ടരായിട്ട് ഓരോരുത്തരായിട്ട് അതിനകത്ത് കക്ഷി ചേരുന്നുണ്ട്. നിലവിൽ ആ കേസ്, ഈ സ്വത്തവകാശ പ്രശ്നത്തിലുള്ള കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നിലവിലിരിക്കുകയാണ്. അതിനകത്ത് ഇപ്പം നമുക്ക് മാക്സിമം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സുപ്രീം കോടതിക്ക് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, മുസ്ലിം സ്ത്രീകളുടെ കാര്യത്തിൽ അനീതിയുണ്ട്, ഇത് മാരേജിനെ ബാധിക്കും, മാരേജ് ലോസിനെ ബാധിക്കും, കുട്ടികളുടെ അഡോപ്ഷൻ ലോസിനെ ബാധിക്കും, ബില്ലെഴുതുന്ന കാര്യങ്ങളെ ബാധിക്കും, സക്സഷൻ ആക്റ്റുകളെ ബാധിക്കും. അപ്പോൾ ഈ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിവേചനങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. അപ്പോൾ സുപ്രീം കോടതിക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു നിയമപരമായി അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന ഈക്വാലിറ്റി ഒന്നും ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ബേസിനകത്ത് ഇവിടെ ഒരു പ്രശ്നമുണ്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുകയും എന്നിട്ട് ഗവൺമെൻറ്റിനോട് പറയാം, ഒരു നിയമനിർമ്മാണം നടത്തണമെന്ന് ഗവൺമെൻറ്റിനോട് ഉത്തരവിടുകയല്ല, ഒരു നിർദ്ദേശം പോലെ വയ്ക്കാം. എന്താണ് അതിൻ്റെ പരിഹാരം എന്നുള്ളതാണ്.
സുപ്രീം കോടതിയിൽ നിന്ന് മാക്സിമം നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു നിർദ്ദേശമായിരിക്കും, പ്രശ്നമുണ്ട് പരിഹരിക്കണം, നിയമനിർമ്മാണം നടത്തണം എന്നൊരു ഉത്തരവ് നമുക്ക് കിട്ടാം മാക്സിമം. എന്തായാലും നമുക്കിതിനകത്ത് നമുക്ക് എന്താ വേണ്ടത്? പാർലമെൻ്റ് ഒരു നിയമം പാസ്സാക്കണം. സുപ്രീം കോടതിക്ക് നിയമം പാസ്സാക്കാൻ പറ്റില്ലല്ലോ, നിയമനിർമ്മാണ സഭകൾ പാർലമെൻറ്റും നമ്മുടെ നിയമസഭകളുമാണ്. അപ്പോൾ പാർലമെൻറ്റിന് നിയമം പാസ്സാക്കാം, ഒരു നിയമം ഉണ്ടാകണം, ഉണ്ടായാൽ മാത്രമേ നമുക്ക് പരിഹാരമുള്ളൂ. പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കണമെങ്കിൽ നമുക്കെല്ലാവർക്കും അറിയാം പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഒരു ഒരു വിൽ പവർ ഇല്ലാതെ ഒരു നിയമം ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ ഏകീകൃത സിവിൽ കോഡൊക്കെ ബി ജെ പി കൊണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ അതിനകത്തുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ജനസാമാന്യത്തിന് ചില ആശങ്കകളുണ്ട്, അവരെ മനഃപൂർവ്വം ഉപദ്രവിക്കാനുള്ള ഒരു ഇതായിരിക്കുമോ എന്നുള്ളൊരു ആശങ്കയൊക്കെ ഉണ്ട്. ഇപ്പോൾ കേരളത്തിലാണെങ്കിലും നമ്മൾ ഈ വിഷയം സുപ്രീം കോടതിയിൽ വന്നപ്പോൾ കേരള സർക്കാർ അതിനകത്തിനെതിരെയുണ്ട് കേസ്. അപ്പോൾ ഇവരെ വിളിപ്പിച്ചു, ഇവരെ അടുത്ത് സുപ്രീം കോടതി അഭിപ്രായം ചോദിച്ചു, കേരള സർക്കാരിനോട് അഭിപ്രായം ചോദിച്ചു. അതായത് മുസ്ലിം സ്ത്രീകളുടെ സ്വത്തവകാശ വിഷയത്തിൽ അഭിപ്രായം കേരള സർക്കാരിനോട് സുപ്രീം കോടതി അഭിപ്രായം ചോദിച്ചു. അഭിപ്രായം ചോദിച്ചപ്പോൾ കേരള സർക്കാർ നമ്മുടെ പുരുഷന്മാരായ മതനേതാക്കളെയൊക്കെ മുഴുവൻ വിളിച്ച് അവരോട് അഭിപ്രായം ചോദിച്ചു. എന്തായിരിക്കും ഫലം എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, പത്രത്തിലൊക്കെ വന്നതാണ്. മുസ്ലിം മതനേതാക്കൾ ഇന്ന ഇന്ന മതനേതാക്കളെയൊക്കെ വിളിച്ച് അഭിപ്രായം ചോദിച്ചപ്പോൾ അവരാരെങ്കിലും പറയുമോ ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് സ്വത്ത് കൊടുക്കുന്നതോ അല്ലെങ്കിൽ വിവാഹ നിയമങ്ങളൊക്കെ മാറ്റുന്നതിലും കുട്ടികൾക്ക് മര്യാദക്ക് ഞങ്ങൾ ചിലവിന് കൊടുത്തോളാം, ഒന്നും പ്രശ്നമില്ല, നന്നാക്കിക്കോന്ന് അവരാരും പറയത്തില്ല എന്ന് പറഞ്ഞു. ഇതിനകത്ത് ഞങ്ങളുടെ ശരീരത്തിൽ ഓയിൽ മുസ്ലിം നിയമങ്ങളിൽ സർക്കാർ ഇടപെടാൻ പാടില്ല, അതങ്ങനെ തന്നെ നിൽക്കുന്നതാണ്, നിലനിർത്തണം എന്നാണ് അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞു. കേരള സർക്കാർ സമ്മതിച്ചു, ആ ശരി അതുപോലെ പാലിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പത്രവാർത്തയിൽ വന്നത്. അപ്പം നമ്മൾ കുറച്ച് പേര് ഒരു ഞങ്ങളൊരു 10-36 പേര് ഒപ്പിട്ടൊരു നിവേദനം കൊണ്ടുപോയി, അത്ര കിട്ടിയുള്ളൂ. പെട്ടെന്ന് അത് കണ്ടപ്പം നമുക്ക് ആ സമയത്ത് സംഘടിപ്പിക്കാൻ പറ്റുന്ന 10-36 സ്ത്രീകളെ സംഘടിപ്പിച്ച് നമ്മളൊരു നിവേദനം കൊണ്ട് കൊടുത്തു. എനിക്ക് അതിൻ്റെ മറുപടി കിട്ടി, കേരള ഗവൺമെൻറ്റൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. അത് നമ്മൾ നിവേദനം കൊടുത്തതെന്ന് വെച്ചാൽ സുപ്രീം കോടതിയിൽ ഇതിങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, സുപ്രീം കോടതി മുസ്ലിം സ്ത്രീകൾക്ക് അനുകൂലമായി ഒരു തീരുമാനം പറയണം, അനുകൂലമായ ഒരു അഭിപ്രായം പറയണം എന്നുള്ള രീതിയിലാണ് നമ്മൾ കൊടുത്തത്. അതിന് മറുപടി കിട്ടി, എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒരു നിവേദനം കൊടുത്തു, മറുപടി കൃത്യമായി കിട്ടിയെന്നുള്ളതുള്ളൂ. അതിനുശേഷം പല സംഘടനകളും കൂട്ടായ്മകളും കൊണ്ടുപോയി നിവേദനം കൊടുത്തു, അവർക്കുമൊക്കെ സെയിം എനിക്ക് തന്ന അതേ മറുപടി, അഡ്രസ്സ് മാത്രം മാറ്റി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നിലവിൽ ആ കേസിൻ്റെ ഒരു പശ്ചാത്തലം, ഇവിടം വരെ എത്തി നിൽക്കുന്നു. അതുപോലെ ഈ അടുത്ത് നമ്മുടെ ഒരു ചാനൽ ഒരു സർവേ നടത്തിയിരുന്നു ഈ അടുത്ത് കേട്ടോ, കുറച്ച് നാൾ മുമ്പ്, മുസ്ലിം സ്ത്രീകളുടെ സ്വത്തവകാശത്തെക്കുറിച്ചുള്ള മുസ്ലിം സ്ത്രീകൾക്കിടയിൽ നടത്തിയൊരു സർവേയാണ്. അതിനകത്ത് 80% സ്ത്രീകളും തങ്ങൾക്ക് തുല്യ സ്വത്തവകാശം വേണം എന്നാണ് ആ സർവേയിൽ, ഓൾ ഇന്ത്യ ലെവലിൽ നടത്തിയൊരു സർവേ ആയിരുന്നു. അതിൽ 80% സ്ത്രീകളും തങ്ങൾക്ക് തുല്യ സ്വത്തവകാശം വേണമെന്ന് അഭിപ്രായപ്പെട്ടു ആ സർവേക്കകത്ത്. അതുപോലെ തന്നെ അതിനകത്ത് പല വിഷയങ്ങളുണ്ടായിരുന്നു, സ്ത്രീകളുടെ സ്വത്തവകാശവും ഈ ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പല വിഷയങ്ങളിലും ഭൂരിഭാഗ സ്ത്രീകളും തങ്ങൾക്ക് തുല്യമായ പരിഗണന വേണം എന്ന ഒരു അഭിപ്രായമാണ് ആ സർവേയിൽ മുന്നോട്ട് വെച്ചത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഡിക്കേഷനാണ്, ഇന്ത്യൻ പൊളിറ്റീഷ്യൻസിന് ഒരു ഇൻഡിക്കേഷനാണ്, ഏറെക്കാലമൊന്നും ഇവർക്ക് നമ്മുടെ ആവശ്യങ്ങളോട് ഇവർക്ക് ചെവി തരാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനൊരു പൊളിറ്റിക്കൽ ഒരു ഇച്ഛാശക്തി ഉണ്ടാവണം, ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് പലരോടും ആൾക്കാരോട് പറയുകയും പ്രചരിപ്പിക്കുകയും മനുഷ്യരെ ഒരുക്കുകയും ചെയ്യണം. ഇന്ത്യ മുഴുവൻ പടർന്ന് പന്തലിക്കേണ്ട ഒരു മൂവ്മെൻറ്റായി, മുസ്ലിം സ്ത്രീകളുടെ ഇടയിൽ വരേണ്ട ഒരു മൂവ്മെൻറ്റായി ഇത് മാറണം, ഇങ്ങനൊരാവശ്യം ഉണ്ട് എന്നുള്ളതൊരു മൂവ്മെൻറ്റായി മാറണം. നമ്മളിൽ ഓരോരുത്തരും ഈ പ്രശ്നങ്ങൾക്ക് നമ്മളിൽ ഇടപെടാൻ പറ്റുന്ന വിധം ഇടപെട്ട് ഇത് ഒരു ഒരു ചർച്ചയാവേണ്ടതൊരു ആവശ്യമാണ്. ചർച്ചയായി ഒരു
പൊളിറ്റിക്കൽ ഇച്ഛാശക്തി അതിനകത്തേക്ക് വരുന്ന വിധത്തിൽ ഇടപെട്ടാൽ മാത്രമേ ഏതെങ്കിലും കാലത്ത് നമുക്ക് അടുത്ത കാലത്ത് എപ്പോഴെങ്കിലും ഇത് സാധിച്ചു കിട്ടുമെന്നൊന്നും ഉള്ളൊരു ശുഭാപ്തി വിശ്വാസം എനിക്കില്ല. കാരണം പാർലമെൻ്റ് നിയമം പാസ്സാക്കണം. അപ്പോൾ അറിയാലോ, ഇത് വേണമെന്ന് വാദിക്കുന്നവർക്കും അതിനോട് ആത്മാർത്ഥമായി ഒരാഗ്രഹമോ എന്തെങ്കിലും ഉണ്ടായിട്ടില്ല. യൂണിഫോം സിവിൽ കോഡ് വേണം എന്നൊരു ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു ആവശ്യം ഇങ്ങനെ നടപ്പുണ്ട്. അത് വേണം, കൊണ്ടുവരണം എന്നത് കൊണ്ടുവരണം എന്നുള്ളൊരു ശരിയായൊരു ഇച്ഛാശക്തിയോടെ അല്ലെങ്കിൽ അതൊരു പോസിറ്റീവായിട്ട് അത്ര ആഗ്രഹത്തോടു കൂടിയൊന്നുമല്ല അവരത് പറയുന്നത്. ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ ഒരു സാധനമായിട്ട് എപ്പോഴും ഇങ്ങനെ ഏറി കിടക്കുമെന്നല്ലാതെ ഇനി വേണ്ടാന്ന് പറയുന്നവർക്കും പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടല്ല. അവരുടെ പൊളിറ്റിക്കൽ അജണ്ടകൾക്ക് വിധേയമായിട്ടാണ് അവരിത് വേണ്ടാന്ന് പറയുന്നത്. ആത്മാർത്ഥത ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി അനുകൂലിക്കുന്നവർക്കായാലും പ്രതികൂലിക്കുന്നവർക്കായാലും മുസ്ലിം സ്ത്രീകളുടെ ഇഷ്യൂവിന് നേരെ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനകത്ത് ആകെപ്പാടെ ഈ അനുഭവിക്കുന്ന മുസ്ലിം സ്ത്രീകൾക്ക് അവർ മുന്നോട്ട് വരികയും ഒരു മൂവ്മെൻറ്റായി മാറുകയും ഒക്കെ ചെയ്താൽ മാത്രമേ അതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമുക്ക് സാധ്യമായത് എന്താ, ഇപ്പം നമുക്കിതിന് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഷുക്കൂർ വക്കീലിൻ്റെ വിവാഹമൊക്കെ നമ്മൾ കണ്ടതായിരിക്കുമല്ലോ അല്ലേ. അതിനകത്ത് ഇപ്പോൾ മുസ്ലിങ്ങൾക്ക്, വിവാഹിതരായ മുസ്ലിങ്ങൾക്ക് ഇതിനകത്തൊരു പരിഹാരം കാണാൻ, ഞങ്ങളുടെ സ്വത്ത് ഇതിനകത്ത് മുസ്ലിം പേഴ്സണലോ ബാധകം ആവണ്ട എന്നാണെന്നുണ്ടെങ്കിൽ, വിവാഹിതരായവർക്ക് മാത്രമേ ഉള്ളേ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് സ്പെഷ്യൽ മാരേജ് ആക്ട് 1954 സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം, അതിൻ്റെ സെക്ഷൻ 15 പ്രകാരം, നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ അൺമാരീഡ് ആയിട്ടുള്ള രണ്ട് പേര് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്? സ്പെഷ്യൽ മാരേജ് ആക്ട് സെക്ഷൻ 4 പ്രകാരമാണ് നമ്മൾ വിവാഹം രജിസ്റ്റർ ചെയ്യുന്നത്. പക്ഷേ ഓൾറെഡി മതപരമായി വിവാഹിതരായിട്ടുള്ള മുസ്ലിം ദമ്പതികൾക്ക് സെക്ഷൻ 15 പ്രകാരം നിലവിലുള്ള വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ടിനകത്ത് രജിസ്റ്റർ ചെയ്യാം. അങ്ങനെ നിലവിലുള്ള വിവാഹം സ്പെഷ്യൽ മാരേജ് ആക്ടിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, സെക്ഷൻ 15 പ്രകാരം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിനകത്ത് തന്നെയുള്ള സെക്ഷൻ 16 പ്രകാരം നമ്മളൊരു സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കണം. അങ്ങനെ നമ്മൾ സർട്ടിഫിക്കറ്റിൽ അപേക്ഷിച്ചു കഴിഞ്ഞാൽ, സെക്ഷൻ 18 നിലവിലുള്ള ഈ വിവാഹത്തിൽ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പേര് അതിനകത്ത് ചേർത്ത് തരാനുള്ള ഒരു അപേക്ഷ, ഒരു പ്രൊവിഷൻ അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്പെഷ്യൽ മാരേജ് ആക്ട് 1954 അതിനകത്തെ സെക്ഷൻ 15 പ്രകാരം വിവാഹം രജിസ്റ്റർ ചെയ്യുകയും അതിനകത്തെ സെക്ഷൻ 16 പ്രകാരം ഒരു സർട്ടിഫിക്കറ്റ് കിട്ടാൻ ആപ്ലിക്കേഷൻ കൊടുക്കുകയും ആ സർട്ടിഫിക്കറ്റിനകത്ത് സെക്ഷൻ 18 പ്രകാരം നിലവിൽ മക്കളുണ്ടെങ്കിൽ അവരുടെ പേര് കൂടെ ചേർത്ത് കിട്ടാൻ അപേക്ഷിച്ചു കഴിഞ്ഞാൽ, അപ്രകാരം വിവാഹിതരായ ദമ്പതികൾക്ക് മതപരമായി മുന്നേ കഴിച്ചിട്ടുള്ള വിവാഹത്തിൽ മക്കളുണ്ടെങ്കിലും മുന്നേ ഉള്ള കുട്ടികളാണെങ്കിൽ പോലും അവരുടെ സ്വത്തവകാശം ഇന്ത്യൻ സക്സഷൻ ആക്ട് ആയിരിക്കും, ആക്ട് പ്രകാരമായിരിക്കും വരിക. മനസ്സിലായോ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെക്ഷൻ 15, 16, and 18 ഓഫ് സ്പെഷ്യൽ മാരേജ് ആക്ട് അത് നമ്മൾ ഓർത്ത് വയ്ക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിലവിൽ വിവാഹിതരായിരിക്കുന്ന മുസ്ലിം ദമ്പതികൾക്ക് അവരുടെ സ്വത്തവകാശത്തിലുള്ള പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കപ്പെടാം. ആ സ്വത്തവകാശത്തിലുള്ള പ്രശ്നം മാത്രമല്ലേ, ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിക്കുന്ന ഒരു മുസ്ലിം പുരുഷന് 4 കെട്ടാൻ പറ്റില്ല, മുഴിയൊല്ലാൻ പറ്റില്ല. മനസ്സിലായോ? സ്ത്രീക്കുള്ളൊരു ഗുണം, സ്ത്രീക്കുള്ളൊരു ഒരു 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 കാര്യം എന്താണെന്ന് വെച്ചാൽ, ഖുല ചെയ്യാൻ പറ്റില്ല. ഖുല എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ സ്ത്രീക്ക് പുരുഷനെ ഡിവോഴ്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ചില നിബന്ധനകൾക്ക് വിധേയമായി സ്ത്രീക്ക് പുരുഷനെ ഡിവോഴ്സ് ചെയ്യാം, അതാണ് ഖുല. സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം വിവാഹം കഴിച്ച ഒരു സ്ത്രീക്ക് ഖുല ചെയ്യാൻ പറ്റില്ല.
ഏതൊരു സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരവും ഡിവോഴ്സ് ചെയ്യുന്ന പോലെ കോടതിയിൽ പോയിട്ടാണ് ഡിവോഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ, ഖുലാ ചെയ്യാൻ പറ്റില്ല. പിന്നെയുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ, പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ് ഓൺ ഡിവോഴ്സ് മുസ്ലിം എമൻ എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്. ഏതാണെന്നറിയാമോ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഷഹബാനു ബീഗം കേസില്ലേ? അതായത് നമ്മുടെ രാജീവ് ഗാന്ധി ഒരു പാസ്സാക്കിയൊരു നിയമമാണ്, അതിൻ്റെ കഥകളൊക്കെ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നതാണ്, എന്തുകൊണ്ടാണ് ആ നിയമം പാസ്സാക്കിയതെന്നൊക്കെയുള്ള പഴയ കാലത്തെ ആൾക്കാർക്ക് അറിയാൻ പറ്റും. 85 എങ്ങാണ്ട് പാസ്സാക്കിയതാണ് ഈ പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ് ഓൺ ഡിവോഴ്സ് മുസ്ലിം എന്നും പറഞ്ഞൊരു നിയമം പാസ്സാക്കിയിരുന്നു. അതൊരു പഴയ ആൾക്കാർക്ക് അതിൻ്റെ മുന്നിൽ ഹിസ്റ്ററി മുഴുവൻ അറിയാം, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയായിരുന്നു. അപ്പോൾ അത് പ്രകാരം മുസ്ലിം സ്ത്രീക്ക് ഡിവോഴ്സ് ചെയ്യുമ്പം നമ്മുടെ CRPC 125 കുറച്ചുകൂടെ ബെനഫിറ്റുണ്ട്. അതിനകത്ത് നമുക്കൊരു വൺ ടൈം സെറ്റിൽമെൻറ്റിന് ആവശ്യപ്പെടാം. ഈ പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ് ഓൺ ഡിവോഴ്സ് അത് കിട്ടൂല. ഖുല മുസ്ലിം സ്ത്രീക്ക് ഖുല ചെയ്യാൻ പറ്റൂല. പ്രൊട്ടക്ഷൻ ഓഫ് റൈറ്റ് ഓൺ ഡിവോഴ്സ് സെക്ഷൻ 3 പ്രകാരം ഉള്ള മെയിൻ്റനൻസ് ചോദിക്കാൻ പറ്റൂല നമ്മൾ കംപ്ലീറ്റ്ലി. അപ്പോൾ അതിനുശേഷം ഈ ഷുക്കൂർ വക്കീൽ വിവാഹം കഴിച്ചത് നമ്മൾ പലരും സോഷ്യൽ മീഡിയയിൽ കൂടെ അറിഞ്ഞു കാണും. ഈ സ്പെഷ്യൽ മാരേജ് ആക്ട് സെക്ഷൻ 15 പ്രകാരം കല്യാണം കഴിച്ചു. അപ്പോൾ അതിനകത്ത് ഒരു ഇത് ഇന്ത്യൻ സക്സഷൻ ആക്റ്റാണ് നിങ്ങൾക്ക് ബാധകം എന്ന ഒരു റീസൺ അവെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിയെ കല്യാണം കഴിച്ചത്. പക്ഷേ നമ്മുടെ പല നിയമ സംവിധാനത്തിലും പലർക്കും ഒരു ചെറിയ കൺഫ്യൂഷനുണ്ട്, ചെറുതല്ല കാര്യമായ കൺഫ്യൂഷൻ ഉണ്ട്. പല തഹസീൽദാർമാരും അതിന് പല ഉത്തരവാണ് കൊടുത്തത്. പുള്ളി ഒരു അതിനകത്തൊരു അപേക്ഷ കൊടുത്തിരുന്നു, ഇത് സെക്ഷൻ 25 തന്നെയാണ് ബാധകം എന്ന് വ്യക്തമാക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുത്തിരുന്നു. പല സ്ഥലത്തും പല അപേക്ഷയാണ് കിട്ടിയത്. പുള്ളി നിയമവകുപ്പിലും കൊടുത്തു. അപ്പം അതിനകത്തും ഒരു ക്ലാരിഫിക്കേഷൻ പുള്ളിക്ക് കിട്ടിയിട്ടില്ല. നിയമവകുപ്പിൽ നിന്ന് കിട്ടിയതും തഹസീൽദാർമാർ പറയുന്നതും പല ഉത്തരവാണ്. അതായത് നിങ്ങൾക്ക് മുസ്ലിം പേഴ്സണൽ ലോ നിലവിലുള്ള, അപ്പോൾ നിങ്ങൾ എങ്ങനെ കല്യാണം കഴിച്ചാലും കൊള്ളാം, മുസ്ലിം പേഴ്സണൽ ലോയാണ് ബാധകം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിയമവകുപ്പിൽ നിന്ന് പുള്ളിക്ക് പക്ഷെ അല്ല എന്നാണ് ഒരു ഉത്തരം കിട്ടിയതെന്നാണ് എൻ്റെ ഓർമ്മ. എന്താണെങ്കിലും അതിനൊരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ പുള്ളി റിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ അതിൻ്റെ കൂടെ ഒരു വിധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വിധിയിൽ എന്തായിരിക്കും വരിക എന്നുള്ളതും കൂടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക്, പ്രത്യേകിച്ചും ഈ മിശ്രവിവാഹിതർക്ക് പിന്നെ ഈ പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഇങ്ങനെയുള്ള കേസുകളിൽ അത് ചിലപ്പോൾ പ്രയോജനപ്പെട്ടേക്കും. ആ വിധി കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ക്ലാരിറ്റി ആയി സ്പെഷ്യൽ മാരേജ് ആക്ടിൻ്റെ കാര്യത്തിൽ. പിന്നെയുള്ളൊരു ഇത് വേറൊരു പ്രശ്നം, ഞാൻ ഇപ്പോൾ നിങ്ങൾ ഇത് യുക്തിവാദികളായതുകൊണ്ട് ഒരു യുക്തിവാദ ക്ലാസ് ആയതുകൊണ്ട് വേറൊരു പ്രശ്നം, പ്രത്യേകിച്ച് യുക്തിവാദികളെ ബാധിക്കുന്നൊരു പ്രശ്നമുണ്ട് മുസ്ലിം പേഴ്സണൽ ലോയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ മതം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ സക്സഷനകത്തൊരു മുസ്ലിമിൻ്റെ റോള് എന്നുള്ളതാണ്. ഒരാൾ മതം വിട്ടു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഒരു മുസ്ലിം മതം, മറ്റുള്ള ജാതിക്കും മതത്തിനും അത് ഉണ്ടോയെന്ന് പറഞ്ഞുകൂടാ, ഒരു മുസ്ലിം മതം വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അപ്പൻ്റെ അമ്മയുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെയോ മക്കളുടെയോ ഒന്നും സ്വത്തിന് ഒന്നും കിട്ടൂല. മതം വിട്ടു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നമുക്ക് സ്വത്തവകാശം എന്ന് പറയുന്നത് ബന്ധങ്ങൾ മുറിക്കപ്പെടും, സ്വത്തവകാശങ്ങളില്ലാതെയാവും. അത് നമ്മൾ യുക്തിവാദികളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിലവിൽ അത് അഫക്റ്റ് ചെയ്ത ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ? ഇല്ല. എന്നാൽ ഇത് മിക്കവാറും ആൾക്കാർ ഞാൻ മതം വിട്ടു എന്ന് മുസ്ലിങ്ങൾ ഡിക്ലെയർ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം ഇതുകൂടെയാണ്. നമ്മുടെ ബന്ധങ്ങളെ നമ്മൾ ഇതാക്കി കഴിയുമ്പോൾ സ്വത്തവകാശം എന്ന് പറയുന്ന സാധനങ്ങൾ ഇല്ലാതാകും. അപ്പം അതുകൊണ്ടും കൂടെയാണ് പൊതുവെ ഒരു ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മതം വിട്ട് പുറത്തു വന്ന് ഡിക്ലെയർ ചെയ്യുന്നത് പോലെ പല കാരണങ്ങൾ കൊണ്ട് മുസ്ലിങ്ങൾ അങ്ങനെ ഡിക്ലെയർ ചെയ്യൂല. അതിന് പല കാരണങ്ങളുണ്ട്, സോഷ്യലായ പല ഒറ്റപ്പെടുത്തലുകളും പ്രതികാര നടപടികളും ഒക്കെ ഉണ്ട്. അതിലൊരു കാരണം ഈ സ്വത്തവകാശമാണ്. മതം വിട്ട് കഴിഞ്ഞാൽ അത് കിട്ടൂല, അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട് അതിനകത്ത്. ഇത്രയൊക്കെയാണ്. ഇതിന് വേറൊരു പരിഹാരം കൂടി ഉണ്ട്, വേറൊരു കാര്യം കൂടെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മളിവിടെ പാർലമെൻറ്റാണ് നിയമം പാസ്സാക്കേണ്ടതല്ലോ, പാർലമെൻറ്റാണ് പാസ്സാക്കേണ്ടതെന്നുള്ള ഒരു വാദമാണ് നമ്മൾ നിവേദനം കൊടുത്തപ്പോൾ അവിടെ നിന്ന് കിട്ടിയത്. കേരള
നിയമവകുപ്പിൽ നിന്ന് കിട്ടിയ പാർലമെൻറ്റാണ്, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണ്. പക്ഷേ അങ്ങനെയല്ല, ഈ നിയമനിർമ്മാണം എന്ന് പറയുന്നത് ഭരണഘടനയുടെ 7-ാമത്തെ ഷെഡ്യൂളിൽ പെട്ടതാണ്. ഭരണഘടനയുടെ 7th ഷെഡ്യൂൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഭരണഘടനയുടെ 7th ഷെഡ്യൂളിൽ ലിസ്റ്റ് 1 യൂണിയൻ ലിസ്റ്റാണ്. സെൻട്രൽ ഗവൺമെൻറ്റിന് എന്തെല്ലാം നിയമങ്ങൾ പാസ്സാക്കാം. ലിസ്റ്റ് 2 സ്റ്റേറ്റിന് പാസ്സാക്കാവുന്ന നിയമങ്ങളാണ് ലിസ്റ്റ് 2-ൽ ഉള്ളത്. 7th ഷെഡ്യൂൾ ലിസ്റ്റ് 2. ലിസ്റ്റ് 3 എന്ന് പറയുന്നത് കൺകറൻസ് ലിസ്റ്റാണ്. കൺകറൻറ്റ് ലിസ്റ്റിലെ 5-ാമത്തെ ഐറ്റമാണിത്. ആ 5-ാമത്തെ ഐറ്റം, അതായത് 7th ഷെഡ്യൂളിൽ 5-ാമത്തെ, ഭരണഘടനയുടെ 7th ഷെഡ്യൂളിൽ 5-ാമത്തെ ഐറ്റത്തിൽ കൊടുത്തിരിക്കുന്നത് മാരേജ് ആൻഡ് ഡിവോഴ്സ്, ഇൻഫൻസ് ആൻഡ് മൈനേഴ്സ്, അഡോപ്ഷൻ, വിൽ, ഇൻഡസ്ട്രസി ആൻഡ് സക്സഷൻ, ജോയിൻറ്റ് ഫാമിലി ആൻഡ് പാർട്ടീഷൻ. ഇത്രയും മാറ്റേഴ്സിനകത്ത് കേന്ദ്രത്തിന് യൂണിയനും നിയമം പാസ്സാക്കാം, സ്റ്റേറ്റിനും നിയമം പാസ്സാക്കാം. അതായത് ഇത് കൺകറൻറ്റ് ലിസ്റ്റിൽ പെട്ടതായതുകൊണ്ട് സ്റ്റേറ്റിനും വേണമെങ്കിൽ നിയമം പാസ്സാക്കാം. ഏതൊക്കെ കാര്യത്തിൽ? മാരേജ് ആൻഡ് ഡിവോഴ്സ്, ഇൻഫൻസ് ആൻഡ് മൈനേഴ്സ്, അഡോപ്ഷൻ, വിൽസ്, ഇൻഡസ്ട്രസി ആൻഡ് സക്സഷൻ, ജോയിൻറ്റ് ഫാമിലി ആൻഡ് പാർട്ടീഷൻ. ഇത്രയും കാര്യങ്ങളിൽ സ്റ്റേറ്റിനും വേണമെങ്കിൽ നിയമം പാസ്സാക്കാം. അപ്പോൾ ഇച്ഛാശക്തിയുള്ളൊരു സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറയുവാണ് നമുക്കൊന്നും ചെയ്യാനില്ല. അവരിപ്പോൾ യൂണിഫോം സിവിൽ കോഡിനെതിരെ ആണല്ലോ, ഇവിടെ കേരളത്തിലെ ഇടതുപക്ഷമൊക്കെ യൂണിഫോം സിവിൽ കോഡിനെതിരെയാണ്. കാരണം അത് ന്യൂനപക്ഷങ്ങളെ ബുദ്ധിമുട്ടിലാക്കാനുള്ള ഒരു നിയമമായിട്ടാണ് വരാൻ പോണത് അതുകൊണ്ട് എന്നുള്ള ഒരു വാദമാണ് ഇപ്പം മുന്നിൽ നിൽക്കുന്നത്. വേണ്ട, നമുക്ക് വേണമെങ്കിൽ പാസ്സാക്കാമെന്നേ. കേരള നിയമസഭയ്ക്ക് ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ ന്യൂനപക്ഷങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു കരട് ബില്ല് തയ്യാറാക്കി ചർച്ചയ്ക്കിട്ട് പബ്ലിഷ് ചെയ്ത് അഭിപ്രായങ്ങൾ ചോദിച്ച് നല്ലൊരു നിയമം, ഇനിയിപ്പോൾ മുസ്ലിം പേഴ്സണലോ അതുപടി അമെൻഡ് ചെയ്ത് നല്ലൊരു നിയമം വേണമെങ്കിൽ ഉണ്ടാക്കാം. അതല്ല, യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കണം എന്ന് വെച്ചാലും കേരളത്തിൽ പ്രത്യേകമായി എല്ലാ വിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു യൂണിഫോം സിവിൽ കോഡ് ഉണ്ടാക്കാനും ബുദ്ധിമുട്ടില്ല. കാരണം ഇത് ഭരണഘടനയിലെ 7th ഷെഡ്യൂളിൽ ലിസ്റ്റ് 3-ൽ 5-ാമത്തെ ഐറ്റമായിട്ടുള്ളതാണ്, വേണമെങ്കിൽ ചെയ്യാം. ഇത്രയാണ്, ഞാൻ കുറച്ച് കൂടുതൽ സമയമെടുത്തു. എനിവേ, താങ്ക് യു എന്നെ ഇത്രയും നേരം കേട്ടതിൽ. നന്ദി.